നമസ്കാരം. ഞാൻ ഡോക്ടർ ശൈലജ, സൈക്യാട്രിസ്റ്റ്, തൃശ്ശൂർ. കാലിക പ്രസക്തി ഏറെയുള്ള ഒരു വിഷയത്തിനെ പറ്റി നമുക്കിന്ന് സംസാരിക്കാം. വിഷാദ രോഗം. ലോകാരോഗ്യ സംഘടനയുടെ നിർവചന പ്രകാരം ഒരു വ്യക്തിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് രോഗമില്ലാത്ത ഒരവസ്ഥ മാത്രമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്പിരിച്വലായിട്ടും ആത്മീയമായിട്ട് സാമൂഹികമായിട്ടും ഒക്കെയുള്ള ഒരു വെൽബീയിങ്, ഒരു നന്മ നിറഞ്ഞ അവസ്ഥയാണ് ആരോഗ്യം. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ ഇത്രയധികം ശ്രദ്ധിക്കുന്ന നമ്മൾ മനസ്സിൻ്റെ ആരോഗ്യത്തിനെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. പുരാണ ഇതിഹാസങ്ങളിൽ പോലും വിഷാദത്തിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതിനുള്ള പരിഹാരങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ ആദ്യത്തെ അധ്യായം തന്നെ അർജുന വിഷാദ യോഗമല്ലേ. അർജുനൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് വിഷണ്ണനായിട്ട് വിമുഖനായിട്ട് സങ്കടപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ചെയ്ത ആദ്യത്തെ സൈക്കോതെറാപ്പി ക്രൈസിസ് ഇൻ്റർവെൻഷനാണ് ഭഗവത്ഗീത എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രമുഖരായ ധാരാളം ആൾക്കാർ വിഷാദരോഗം അനുഭവിച്ച് മറികടക്കുകയോ അതിന് കീഴ്പ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്തിട്ടുള്ള കഥകൾ നമുക്കറിയാം. രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്ര നേതാക്കൾ, കലാ കായിക രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ളവർ പലരും, സാഹിത്യകാരന്മാർ, പേരെടുത്ത് പറയാൻ വയ്യെങ്കിലും ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റും ഇപ്പം ഉള്ളവരും കഴിഞ്ഞു പോയവരുമായിട്ടുള്ള ധാരാളം പ്രമുഖരും ഈ രോഗത്തിൻ്റെ വലയിൽ വീണിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ശാരീരിക രോഗത്തിനെ കാണുന്നത് പോലെ അല്ല ഒരു മനസ്സിൻ്റെ പ്രശ്നത്തിനെ കാണുന്നത്. അതാണ് ഈ രോഗം സമൂഹത്തിൻ്റെ ഒരു അടിത്തറയിൽ തന്നെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പിടുത്തം മുറുക്കിയതും. സഹായം സ്വീകരിക്കാൻ പലരും വിമുഖത കാണിക്കുന്നു. പലർക്കും ഈ രോഗത്തിനെ പറ്റിയിട്ടുള്ള ശരിയായ ഒരു ബോധ്യം തന്നെ ഇല്ല. ഇതൊരു അസുഖമാണെന്ന് പോലും തിരിച്ചറിയാൻ വയ്യാതെ അനുഭവിച്ചും കൊണ്ട് സഹിച്ചും കൊണ്ടിരിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. അപ്പോൾ ഈയൊരു അസുഖത്തിനെ, രോഗത്തിനെ പറ്റി നമുക്കൊന്ന് ബോധവാന്മാരാവുക. ഈ സംസാരം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. വിഷാദം എന്ന് പറയുന്നത്, ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷനാണ്. എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു അനുഭവം. എന്നാൽ വിഷാദരോഗത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. വിഷാദ രോഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കമ്പോണൻ്റാണ് വിഷാദം നിറഞ്ഞ മാനസികാവസ്ഥ. അതിൻ്റെ കൂടെ തന്നെ വേറെ ചില ലക്ഷണങ്ങൾ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിത്യജീവിതത്തിൻ്റെയും ഒക്കെ അവസ്ഥകളെ ബാധിക്കുന്ന മറ്റ് ചില ലക്ഷണങ്ങളും കൂടി ചേർന്ന ഒരു സിൻഡ്രോമാണ് വിഷാദ രോഗം. നമുക്കതിനെ പറ്റിയിട്ട് വിശദമായിട്ട് സംസാരിക്കാം. പ്രമേഹമെന്നുള്ള രോഗം നമ്മുടെ ചുറ്റുമുള്ള, നമുക്ക് തന്നെയോ നമ്മുടെ ഫാമിലിയിലോ നമ്മുടെ ചുറ്റുമുള്ള പരിചയക്കാരൊക്കെ ആയിട്ടുള്ള ധാരാളം ആൾക്കാർക്കുള്ള ഒരു അസുഖമാണ് പ്രമേഹം. ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു രാസവസ്തു നമ്മുടെ ശരീരത്തിൽ ഇഫക്റ്റീവായിട്ട് ഇല്ലാതിരിക്കുമ്പോൾ, അതിൻ്റെ അളവോ അതിൻ്റെ പ്രവർത്തനമോ ആവശ്യത്തിന് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അസുഖമാണ് പ്രമേഹം. ശരീരത്തിലെ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, ഷുഗറിൻ്റെ അളവ് കൂടുതലാവുക, അതുകൊണ്ടുണ്ടാവുന്ന ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് പ്രമേഹത്തിൻ്റെ രോഗലക്ഷണങ്ങൾക്ക് കാരണമാവുന്നത്. പ്രമേഹത്തിനെ നമ്മൾ വളരെ ഫിസിക്കൽ അസുഖം എന്നുള്ള മട്ടിൽ കണ്ട് അതിന് വേണ്ട ചികിത്സകൾ ചെയ്യുന്നു. മരുന്ന്, ഭക്ഷണരീതി, കായികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വഴി നമ്മൾ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുന്നു. ഇതുപോലെ തന്നെയുള്ള ഒരവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ വിഷാദ രോഗവും. നമ്മുടെ
ബുദ്ധി പ്രവർത്തനങ്ങൾ, മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ, ഇമോഷൻസ്, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ മാനസികാവസ്ഥ, ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ചില കെമിക്കൽസ് ഉണ്ട് നമ്മുടെ തലച്ചോറിൽ. ചില രാസവസ്തുക്കൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് വിളിക്കാം. സെറോട്ടോണിൻ, ഡോപ്പമീൻ, അഡ്രിനാലിൻ, നോറഡ്രിനാലിൻ, ഹിസ്റ്റമീൻ, അസറ്റൽകോളീൻ, ഇങ്ങനെ ചില കെമിക്കൽസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ തലച്ചോറിൻ്റെ പ്രത്യേക ഭാഗങ്ങളിൽ കൃത്യമായ അളവിൽ ഒരു ബാലൻസിലിരിക്കുമ്പോഴാണ് നമ്മളൊക്കെ നമ്മളാവുന്നത്, നമ്മളെയൊക്കെ നോർമൽ എന്ന് വിളിക്കാവുന്നത്. ഈ കെമിക്കൽസിൽ ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു ഭാഗത്ത്, തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ബാലൻസ് തെറ്റുമ്പോൾ നമുക്ക് പല പല മാനസിക സംഘർഷങ്ങൾ വരാം. വിഷാദം, ഉത്കണ്ഠ, വിഭ്രാന്തികൾ, ഓർമ്മത്തെറ്റുകൾ, പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കെമിക്കൽ ഇംബാലൻസ് കൊണ്ട് ഉണ്ടാവാം. അപ്പോൾ ഇൻസുലിൻ കുറയുമ്പോൾ പ്രമേഹം വരുന്നത് പോലെ തന്നെ സെറോട്ടോണിൻ കുറയുമ്പോൾ, അഡ്രിനാലിൻ കുറയുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു മാനസിക അസുഖമാണ് വിഷാദം. അപ്പോൾ പ്രമേഹത്തിനെ നമ്മൾ മാന്യമായിട്ട് കാണുമ്പോൾ വിഷാദത്തിനെ എന്തിന് നമ്മൾ ഒരു വലിയ സ്റ്റിഗ്മയോടുകൂടി ഒരു പ്രശ്നമായിട്ട് കാണുന്നു? ചിന്തകൾ കൂടുതലായിട്ട്, മനസ്സിന് ധൈര്യമില്ലാഞ്ഞിട്ട്, സമൂഹത്തിൻ്റെ സോഷ്യൽ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട്, സംസാരിച്ചിരിക്കാൻ ആളില്ലാത്തതുകൊണ്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മാനസിക പ്രശ്നങ്ങളുടെ കാരണങ്ങളെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ അതൊക്കെ തെറ്റിദ്ധാരണകളാണ്. എത്ര ശാരീരിക ബലമുള്ള ഒരാൾക്കും വിഷാദം വരാം. എത്ര ക്രൂരനോ എത്രയും മനക്കട്ടിയുള്ള ആളെന്നോ വിചാരിക്കുന്ന ഒരാൾക്കും മാനസിക പ്രശ്നങ്ങളും ഉത്കണ്ഠയും വിഷാദവും ഒക്കെ വരാം. അതിനെ നമുക്കൊരു ബയോളജിക്കലായിട്ട് കണ്ടാൽ അതിനോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറും. നമ്മുടെ ഹെൽപ്പ് സീക്കിംഗ് ബിഹേവിയർ, നമ്മൾ സഹായം സ്വീകരിക്കാനുള്ള, ചികിത്സ സ്വീകരിക്കാനുള്ള ഒരു നമ്മുടെ തയ്യാറെടുപ്പിനും അത് സഹായകമാവും. മാനസിക പ്രശ്നങ്ങളുടെ, പ്രത്യേകിച്ചും വിഷാദത്തിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത്, എന്തുകൊണ്ട് എനിക്ക് വിഷാദം വന്നു, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തിൻ്റെ കുറവാണ്, സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവുമില്ല, സമൂഹത്തിൽ ഇത്രയും വലിയ നിലയിലിരിക്കുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ ചുറ്റും എപ്പോഴും സഹായത്തിനുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇയാൾക്ക് വിഷാദം വന്നു എന്നുള്ളത് പൊതുവെ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. പലരുടെയും ഉള്ളിൽ ആ സംശയം കിടക്കുന്നുണ്ടാവും. അടുത്ത കാലത്തുണ്ടായ ചില വ്യക്തികളുടെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ചും സമൂഹത്തിൽ വളരെ പ്രസിദ്ധർ, വളരെ സാമ്പത്തിക നിലയിൽ മുകളിൽ നിൽക്കുന്നവർ, അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ, അവർ എന്തുകൊണ്ട് ഇങ്ങനെ ഡള്ളായി, ഡിപ്രസ്ഡായി, എന്തുകൊണ്ട് മരണമാണ് പ്രശ്നങ്ങളുടെ പരിഹാരം എന്ന് ചിന്തിക്കുന്നു എന്നൊക്കെ പലരുടെയും മനസ്സിൽ തോന്നിയിട്ടുണ്ടാവാം. അതിനുള്ള ഒരു എക്സ്പ്ലനേഷനും കൂടെയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കാരണങ്ങളെ നോക്കിയാൽ നമുക്ക് മെയിൻലി മൂന്ന് ഏരിയാസിലാണ് കാരണങ്ങൾ കിടക്കുന്നത് എന്ന് പറയാം. ആദ്യത്തേത് ബയോളജിക്കൽ, ശരീരശാസ്ത്രപരമായിട്ട്. രണ്ടാമത്തേത് സൈക്കോളജിക്കൽ, മാനസികമായ. മൂന്നാമത്തേത് സോഷ്യൽ, സാമൂഹികമായ കാരണങ്ങൾ. നമുക്ക് ഓരോന്നായിട്ട് നോക്കുക. ബയോളജിക്കൽ കാരണങ്ങളെപ്പറ്റി നമ്മൾ ഒന്ന് സൂചിപ്പിച്ചു, കെമിക്കൽ ഇംബാലൻസ്. തലച്ചോറിലെ പല പല ഏരിയാസിൽ പല കെമിക്കൽസ് കൃത്യമായ അളവിൽ ബാലൻസിലിരുന്നാൽ നമ്മളുടെയൊക്കെ ചിന്തകളും പ്രവൃത്തികളും മനസ്ഥിതിയും മനോവികാരങ്ങളും വ്യാപാരങ്ങളും ഒക്കെ നോർമലായിട്ടിരിക്കും. ഇതിൽ ഒരു ഇംബാലൻസ് വന്നാൽ വിഷാദത്തിന് കാരണമായി. ഹെറിഡിറ്റി, പാരമ്പര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഒരു വീട്ടിലെ തന്നെ പല വ്യക്തികൾക്ക് പല തലമുറകളിൽ ഒക്കെ വിഷാദ രോഗം സാധാരണമായിട്ട് കാണാറുണ്ട്. പ്രായം, ശരിക്കും പറഞ്ഞാൽ പ്രായം ഒരു പരിമിതിയല്ല. നമുക്ക് തോന്നും കുട്ടികൾക്ക് എന്ത് വിഷാദം, ഇന്ന് ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് കുട്ടികൾ. യുവജനങ്ങൾ നാച്ചുറലി അവരുടെ കഴിവും
അവരുടെ അവസരങ്ങളും ഒക്കെ ഉപയോഗിച്ച് ജീവിതത്തിനെ കരുപിടിപ്പിക്കേണ്ട ഒരു സമയം. അത് പല വിധത്തിൽ സാധിക്കണില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും അവരെ വിഷാദത്തിലേക്ക് നയിക്കാം. മധ്യവയസ്സ്, റിട്ടയർമെൻറ്റും പല പല കാരണങ്ങളാൽ ആരോഗ്യം കൂടെയുള്ള വ്യക്തികളും ഒക്കെ നഷ്ടപ്പെടുക, അതുകൊണ്ട് വയസ്കരായിട്ടുള്ള ആൾക്കാർ ഇതിന് പ്രോണാണ്. വാർദ്ധക്യം, ഏകാന്തതയുടെയും ആരോഗ്യനഷ്ടത്തിൻ്റെയും ജീവൻ നഷ്ടത്തിൻ്റെയും ഒക്കെ ഒരു കാലം. സ്വാഭാവികമായിട്ടും വാർദ്ധക്യത്തിലുള്ളവരും വിഷാദത്തിന് വശംവദരാവാൻ സാധ്യത കൂടുതലാണ്. സാധാരണ വാർദ്ധക്യത്തിലുള്ള വിഷാദത്തിനെയാണ് നമ്മൾ കൂടുതൽ സൂക്ഷിക്കേണ്ടതെന്ന് പറയാം. കാരണം അവരിലാണ് പലപ്പോഴും കോംപ്ലിക്കേഷൻസും ട്രീറ്റ്മെൻറ്റ് റെസിസ്റ്റൻസും ഒക്കെ വരാനുള്ള സാധ്യതയും. സൈക്കോളജിക്കൽ ആസ്പെക്റ്റുകൾ നോക്കിയാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, ഞാനാര് എന്നുള്ള ഒരു അവസ്ഥ, നമുക്ക് സൈക്കോളജിക്കലി ഒന്നുമല്ല സംസാരിക്കണമെന്ന് വെച്ചാൽ പോലും നമുക്ക് പൊതുവേ പല പല വ്യക്തികളെ കണ്ടാൽ അവരുടെ പ്രകൃതത്തിനെ പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. കുറച്ച് നാൾ അടുത്ത് ഇടപഴകിയാൽ വളരെ ടഫായിട്ടുള്ളൊരു, എന്ത് കാര്യത്തിനെയും വളരെ ബാലൻസ്ഡ് ആയിട്ട് കാണുന്നവർ, എന്ത് വന്നാലും നേരിടാൻ ധൈര്യവും തൻ്റെ ഇടവും ഉള്ളവർ, ചിലർ വളരെ ഹാർഡ് ഹാർട്ടഡ് എന്ന് നമുക്ക് പറയാൻ തോന്നും, ചിലർ വളരെ തൊട്ടാവാടികളാണെന്ന് തോന്നും, പെട്ടെന്ന് സങ്കടം വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇതൊക്കെ ഒരാളുടെ വ്യക്തിത്വത്തിനെ കാണിക്കുന്ന ചില സൂചനകളാണ്. ചില പ്രത്യേക വ്യക്തിത്വങ്ങളുള്ളവർ, വ്യക്തിത്വ വൈകല്യങ്ങളുള്ളവർ വിഷാദത്തിന് പെട്ടെന്ന് വശംവദരാവും. ഉദാഹരണത്തിന് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന സ്വഭാവമുള്ളവർ, ഒബ്സസീവ് പേഴ്സണാലിറ്റി, എല്ലാം വളരെ കൃത്യനിഷ്ഠയിൽ ചെയ്യണം, കൃത്യമായിട്ട് നടക്കണം, ഞാൻ വിചാരിച്ച രീതിയിൽ കാര്യങ്ങളെ എത്തിക്കണം എന്നൊക്കെയുള്ള നിർബന്ധ ബുദ്ധികളുള്ളവർ, അവർക്ക് കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുങ്ങണില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് സങ്കടവും വിഷാദവും ഒക്കെ വരാൻ സാധ്യതയാണ്. ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ളവർ, സാമൂഹ്യ വിരുദ്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് എടുത്തു ചാടി പ്രവർത്തിക്കുന്ന, അങ്ങനെയുള്ളവർക്കും പെട്ടെന്ന് വിഷാദം വരാൻ സാധ്യതയാണ്. അപ്പോൾ വ്യക്തിത്വ വൈകല്യങ്ങൾ, വ്യക്തിത്വത്തിലെ പോരായ്മകളൊക്കെ വിഷാദത്തിനെ കൂടുതൽ വിളിച്ചു വരുത്തും എന്നർത്ഥം. സോഷ്യലായിട്ടുള്ള കാരണങ്ങൾ വളരെ പ്രോമിനൻ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന ചില കാര്യങ്ങളാണത്. ഉദാഹരണത്തിന്, ഇപ്പോൾ ചുറ്റുപാടും നടക്കുന്ന ഒരു അനിശ്ചിതാവസ്ഥ, ഒരു അരാജകത്വം, നാളെ എന്തെന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥ, ഒന്നിനും ഒരു സ്ഥിരതയില്ല, ജോലി നാളെ ഉണ്ടോ ഈശ്വരനറിയാം, നാളെ പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ പറ്റുമോ അറിഞ്ഞുകൂടാ, അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാൻ സൗകര്യങ്ങൾ എനിക്കുണ്ടാവുമോ, കട തുറക്കുമോ, ലോക്ക്ഡൗൺ ആവുമോ അറിഞ്ഞുകൂടാ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ജോലിക്ക് സ്ഥിരതയില്ല, വരുമാനം തന്നെ കൃത്യമായിട്ട് കിട്ടുന്നില്ല, അവസരങ്ങളില്ല, സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത, ഇങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന സന്ദർഭങ്ങളിൽ എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഉണ്ടാവാം. ഈ ഒരു അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നത് സാമ്പത്തിക സ്ഥിതിയോ സമൂഹത്തിലെ സ്ഥാനമോ ഒന്നും വെച്ചിട്ടല്ല, ഒരു എമ്പതിയുള്ള മനോഭാവം ഉണ്ടായാൽ തന്നെ എൻ്റെ വിഷമങ്ങൾ മാത്രമല്ല, എൻ്റെ ചുറ്റുമുള്ള സഹജീവികളുടെ വിഷമം പോലും എന്നിലേക്ക് വിഷാദം നിറയ്ക്കാം. പൊതുവേ പറഞ്ഞാൽ സമൂഹത്തിൻ്റെ സപ്പോർട്ട്, ചുറ്റുപാടുമുള്ള ആൾക്കാരുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, സോഷ്യൽ സപ്പോർട്ടിംഗ് നെറ്റ്വർക്ക് ഉള്ളവർക്ക് വിഷാദം വന്നാലും അതൊരു രൂക്ഷമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവാതിരിക്കും. ശരിയല്ലേ, ഞങ്ങളുണ്ട് കൂടെ, സമാധാനമായിട്ടിരിക്കൂ, ഞാൻ കഞ്ഞി കുടിക്കുന്നുണ്ടെങ്കിൽ നിനക്കും ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ്, കൂടെ ഇരുന്ന് സഹതപിക്കാൻ, കൂടെ ഇരുന്ന് സഹിക്കാൻ, അനുഭവിക്കാൻ ഒരാളുണ്ട് എന്ന് അറിയുന്നതൊരു വലിയ സമാധാനമാണ്. അപ്പോൾ സോഷ്യൽ നെറ്റ്വർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു സ്ട്രെസ് വരുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറഞ്ഞു, ഫൈനാൻഷ്യൽ സ്ട്രെസ്, അനിശ്ചിതാവസ്ഥ, ജോലി നഷ്ടം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ
ഓൺ ദ സ്പോട്ട് ഒരു വിഷാദം വന്നോളണം എന്നില്ല. പെട്ടെന്നുണ്ടാവുന്ന ഒരു അനുഭവം, നിന്റെ ജോലി പോയിട്ടോ, നാളെ തൊട്ട് വരണ്ട എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഷോക്ക്, അതൊരു സ്ട്രെസ് റിയാക്ഷന് കാരണമാവും. അത് ഉള്ളിലിട്ട് പെരുകി പെരുകി പെരുകിയാണ് പലപ്പോഴും വിഷാദത്തിലേക്ക് പോവുക. അതേസമയം ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ആഡപ്പ് ചെയ്ത് പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ 1+1+1 പലപ്പോഴും 3 അല്ല 5ഉം 6ഉം ആവും. അതിൻ്റെ രൂക്ഷത അങ്ങനെയാണ് കൂടി വരിക എന്നർത്ഥം. വളരെ സൗമ്യമായിട്ട് നിൽക്കുന്ന മൈൽഡായിട്ടുള്ള ഒരു വിഷാദ പ്രശ്നങ്ങളിൽ നിന്ന് മോഡറേറ്റ്, കുറച്ചും കൂടെ മധ്യമാവസ്ഥയിലേക്ക്, പിന്നെ സിവിയർ, ഏറ്റവും രൂക്ഷമായിട്ടുള്ള അവസ്ഥയിലേക്കൊക്കെ പോകുന്നത് ഇങ്ങനെ ആഡപ്പ് ചെയ്തിട്ടാവാം. സ്ത്രീകൾ പൊതുവെ വിഷാദത്തിന് പെട്ടെന്ന് അടിമപ്പെടുമെന്നുള്ളൊരു തിയറി പറയാം. കാലം മാറി സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും നേരിടേണ്ടി വരുന്ന സ്ട്രെസ്സുകൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും ഇപ്പോൾ ഇല്ലെങ്കിൽ പോലും ജനറ്റിക് മേക്കപ്പ് വഴി സ്ത്രീകൾ കുറേയും കൂടെ വിഷാദത്തിന് സാധ്യത കൂടുതലുള്ളവരാണ്. പിന്നെ നോക്കൂ, ഒരു സ്ത്രീയുടെ ജീവിതകാലം മുഴുവൻ എടുത്താൽ പുരുഷനേക്കാൾ അവരുടെ ശരീരവും മനസ്സും പല പല ഹോർമോൺസിൻ്റെയും പല പല അനുഭവങ്ങളുടെയും ഇൻഫ്ലുവൻസിൽ വരുന്നുണ്ട്. ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്സ്, വാർദ്ധക്യം, ഈ പ്രായത്തിൽ കൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു സ്ത്രീ ശരീരത്തിനും മനസ്സിനും കുറേ സ്ട്രെസ്സുകളെ അനുഭവിക്കുന്നവരാണ്. ഹോർമോൺ ചേഞ്ചസ്, കെമിക്കൽ ചേഞ്ചസ് അവരിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പ്രോണാവും വിഷാദത്തിന്. ബയോളജിക്കൽ റീസൺസ് പറയുമ്പോൾ ഒരിക്കലും മറക്കരുതാത്തതാണ് തൈറോയിഡ് ഫംഗ്ഷൻ. ഹോർമോൺ ഇംബാലൻസ്, പ്രത്യേകിച്ചും തൈറോയിഡിൻ്റെ, അല്ലെങ്കിൽ ചില പ്രത്യേക പിറ്റ്വിറ്ററിയുടെയോ അല്ലെങ്കിൽ മറ്റു ചില ഹോർമോൺസിൻ്റെയോ ഒക്കെ, മറ്റു ചില ഗ്രന്ഥികളുടെയൊക്കെ ഡിഫക്റ്റുകളെ കൊണ്ട് ഉണ്ടാവുന്ന ഹോർമോൺ ഇംബാലൻസ് പുരുഷനിലായാലും സ്ത്രീയിലായാലും വിഷാദ രോഗത്തിന് കൂടുതൽ വഴിവെക്കും. നമുക്ക് വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളെ പറ്റി ഒന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം വിഷാദമുള്ള മാനസികാവസ്ഥ തന്നെ. മൂഡ് എപ്പോഴും ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുക, സങ്കടം. കാരണമുള്ളതാവാം, കാരണം ഇല്ലാതെയാവാം. അത് സ്ഥായി ആയിട്ടുള്ള ഒരു മനോഭാവമാവണു. അപ്പോൾ സ്ഥായി ആയിട്ടുള്ള വിഷാദാവസ്ഥയാണ് വിഷാദ രോഗത്തിൻ്റെ ആദ്യത്തെ മേജർ ലക്ഷണം. കാരണങ്ങൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. നല്ല പട്ടുമത്തയിൽ ഉറങ്ങി 4 നേരവും ബിരിയാണി കഴിച്ച് സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ ചുറ്റുപാടും ഇഷ്ടംപോലെ ആൾക്കാർ കെയർ ചെയ്യാനുള്ളപ്പോഴും ഒരു വ്യക്തിക്ക് വിഷാദം ഉണ്ടാവാം. ക്ഷീണം, ശരീരത്തിൻ്റെ ക്ഷീണം, മനസ്സിൻ്റെ ക്ഷീണം, ഒരു എനർജി ഇല്ലാത്ത അവസ്ഥ, ഓടിച്ചാടി നടക്കാവുന്ന ഒരു പ്രായത്തിൽ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും എപ്പോഴും ഒരു ക്ഷീണം, എന്തിനേയും ഒരു സാവകാശം നേരിടുക, 1 മണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടതിനെ സാവകാശം ചെയ്ത് ചെയ്ത് വലിച്ചു നീട്ടി ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ ക്ഷീണം, എനർജിയ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് വിഷാദത്തിൻ്റെ. ഒരു വിരസത, ഒന്നിലും താല്പര്യമില്ലായ്മ, ഒന്നിലും ഒരു ശ്രദ്ധയില്ലായ്മ, എന്നും നിർബന്ധമായിട്ടും വൈകുന്നേരം 6 തൊട്ട് 10 വരെ സീരിയൽ കണ്ടിരുന്ന ഒരു ചേച്ചിക്ക് വേണമെന്നില്ല, എന്താപ്പോ അതൊന്നും കാണണമെന്നില്ല. രാവിലെ എണീറ്റ് 4 തരം കൂട്ടാനുണ്ടാക്കി ഭർത്താവിനെയും മക്കളെയും അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും ഊട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീക്ക് അതിനൊന്നും താല്പര്യമില്ല. ജോലി എന്ന് പറഞ്ഞാൽ ആക്രാന്തപ്പെട്ട് നടന്നിരുന്ന ഒരു ഗൃഹനാഥൻ രാവിലെ എണീറ്റാൽ ഇന്ന് പോവാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുക. കുട്ടികളാണെങ്കിൽ പഠിപ്പിൽ ശ്രദ്ധയില്ല, കളിക്കാൻ പോകണമെന്നില്ല, ഫ്രണ്ട്സിനെ വിളിച്ച് സംസാരിക്കലില്ല. അപ്പോൾ ഒന്നിനും, നേരത്തെ താല്പര്യത്തോടെ ചെയ്തിരുന്ന ഒന്നിനും ഒരു താല്പര്യമില്ലാതിരിക്കുക, അനിഡോണിയ എന്ന് പറയും. ഇതാണ് വിഷാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ലക്ഷണങ്ങൾ. ഇതിലേതെങ്കിലും 2 എണ്ണം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നും പിന്നെ മറ്റു ചില ലക്ഷണങ്ങളും കൂടെ ഉണ്ടെങ്കിൽ, നമുക്ക് ആ വ്യക്തിക്ക് വിഷാദമുണ്ട് എന്ന് തന്നെ പറയാം.
അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കോ നമ്മൾക്ക് തന്നെയോ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കണം, വിഷാദമുണ്ടോ എനിക്ക്, എനിക്കൊരു ഹെൽപ്പ് വേണോ എന്നുള്ളത് ചിന്തിക്കാം. അസോസിയേറ്റഡ് ആയിട്ടുള്ള ചില ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഉറക്കത്തിൻ്റെ പാറ്റേൺ മാറുക, ഉറക്കം കൂടുതലാവാം കുറയാം. 10 മണിക്കൂർ ഉറങ്ങിയാലും മതിയാവായിക, പിന്നെയും എണീറ്റ് കഴിഞ്ഞാൽ ക്ഷീണം കിടക്കണം എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ തീരെ ഉറക്കമില്ലാതിരിക്കുക, കിടന്ന് കുറച്ച് നേരം ഉറങ്ങി ഏർലി മോർണിംഗ് അവേക്കനിങ്, സാധാരണ 6 മണിയായിട്ടും 7 മണിയായിട്ടും എണീക്കുന്ന ഒരാൾ 3 മണി 4 മണി സമയത്ത് ഉറക്കത്തു നിന്ന് എണീക്കുക, പിന്നെ ഉറങ്ങാൻ പറ്റാതെ ചിന്തിച്ച് കിടക്കുക. ഈ ചിന്തകളിൽ എന്തായാലും സന്തോഷമുള്ള ചിന്തകളായിരിക്കില്ല. നേരത്തെ തൊട്ടേ നമ്മുടെ ജീവിതത്തിലുണ്ടായ നന്മകളൊന്നും ഓർമ്മയുണ്ടാവില്ല, സങ്കടങ്ങളും പോരായ്മകളും മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നുകൊണ്ടിരിക്കുക. അതൊരു നല്ല അവസ്ഥയല്ലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കിടക്കയിൽ കുറേ സമയം കിടന്നു, പക്ഷേ ഉറങ്ങി ഫ്രഷായി എന്നുള്ളൊരു ഫീല് വരാതിരിക്കുക. ഭക്ഷണത്തിൻ്റെ പാറ്റേൺ, ചിലർക്ക് തീരെ വേണമെന്നില്ല ഭക്ഷണം. സാധാരണ ആരോഗ്യപരമായിട്ട് കഴിച്ചും കൊണ്ടിരുന്ന ഒരാൾക്ക് ഒട്ടും ഭക്ഷണത്തിന് ഒരു നേരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് നേരെ തിരിച്ച് അമിതമായിട്ടുള്ള ആർത്തിയും ഭക്ഷണ വിശപ്പുമാണ്. അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും മധുരം കൂടുതൽ കഴിക്കണം എന്നുള്ളതൊക്കെയാണ് ആഗ്രഹം വരിക. നാച്ചുറലി കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ വെയിറ്റ് കൂടും, ഭക്ഷണം കുറഞ്ഞാൽ വെയിറ്റ് കുറയുകയും ചെയ്യും. അപ്പോൾ ശരീരത്തിൻ്റെ തൂക്കത്തിലുണ്ടാവുന്ന കാര്യമായൊരു മാറ്റം കൂടുതലോ കുറവോ ആകാം. പ്രത്യേകിച്ചും തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്ക് ഇതിന് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിന്തകളിലുണ്ടാകുന്ന വൈകല്യമാണ് വിഷാദത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം. സാധാരണ നമ്മളൊക്കെ ഒരു ശുഭാപ്തി വിശ്വാസക്കാരാണ്. ശരിയാവും, കോവിഡൊക്കെ മാറും, നമ്മൾ പഴയ പോലെ ജീവിച്ചു തുടങ്ങും, ഇപ്പോൾ ജോലിയില്ലെങ്കിലും നാളെ എനിക്ക് ശ്രമിച്ചാൽ ഒരു ജോലി കിട്ടും, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ശരിയാവും, ബന്ധങ്ങളിലുള്ള വൈകല്യങ്ങൾ നമുക്ക് ശരിയാക്കാം, ഇങ്ങനെ എല്ലാത്തിനെയും ഒരു പോസിറ്റീവായിട്ട് ശുഭാപ്തി വിശ്വാസത്തോടെ കാണുന്നിടത്ത് അങ്ങനെ എല്ലാ ആൾക്കാരിൽ പോലും വിഷാദം വന്നു കഴിഞ്ഞാൽ അവർ നെഗറ്റീവായിട്ട് ചിന്തിച്ചു തുടങ്ങും. പ്രതീക്ഷ നശിക്കുക, നിരാശ വരിക, ഒന്നും ശരിയാവാൻ പോകുന്നില്ല, ഹോപ്പ്ലെസ് ആവുക, ഹെൽപ്ലെസ് ആവുക, എനിക്ക് ആരും സഹായിക്കാനില്ല, എന്നെ ഇതിൽ നിന്നൊന്ന് കൈപിടിച്ച് ഉയർത്താൻ ആരുമില്ല, എനിക്കൊരു സപ്പോർട്ടില്ല, ഞാൻ ഒറ്റയാൾ പട്ടാളമായിക്കണോ, ഇതെന്നെ കൊണ്ട് എത്ര നാൾ പറ്റും, വർത്ത്ലെസ്, എന്നെ എന്തിന് കൊള്ളാം, ഈ പ്രായത്തിൽ കുടുംബം നോക്കി നന്നായിട്ട് ജീവിക്കേണ്ട എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് ചുറ്റും ഇത്രത്തോളമൊക്കെ കാര്യങ്ങൾ നന്മകളുണ്ടെങ്കിലും എനിക്കൊന്നും നന്നായിട്ട് ചെയ്യാൻ പറ്റണില്ലല്ലോ, എന്നെ എന്തിന് കൊള്ളാം എന്നുള്ള ഒരു ആത്മവിശ്വാസവും സ്വയമുള്ളൊരു വില, സെൽഫ് എസ്റ്റീം ഇല്ലാണ്ട് ആവുക. ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താ പലപ്പോഴും, ഇങ്ങനെയാണെങ്കിൽ എന്തിന് ജീവിച്ചിരിക്കണം, എന്നെ ജീവിക്കാൻ കൊള്ളില്ല, മരണമാണ് എനിക്കിതിൻ്റെയൊക്കെയുള്ള പരിഹാര മാർഗം, അതിനെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇതൊന്ന് സംസാരിച്ച് ശരിയാക്കിയെടുക്കണം എന്നുള്ളതിന് പകരം മരിക്കാനുള്ള മാർഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങുകയാണ്. ദിവസങ്ങളോളം നമ്മുടെ ചിന്തകളിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള വിഷയം, പ്രധാനമായിട്ടുള്ള വിഷയം മരണമായിരിക്കും. എങ്ങനെ മരിക്കണം, സെൽഫ് ഹാമിങ് എങ്ങനെ ചെയ്യണം, സ്വയം എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ചിന്തകൾ പോലും ഇതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാം. ഇതിപ്പോൾ ടെക്നോളജിയുടെ കാലമാണല്ലോ, നമ്മൾ എന്തും ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഇത്തരക്കാർ പലപ്പോഴും സെർച്ച് ചെയ്യുന്നത് പലതും ഹൗ ടു എൻഡ് യുവർ ലൈഫ് ഓൺ യുവർ ഓൺ, ആൾക്കാരെ എങ്ങനെയൊക്കെ ഇതിന് മുമ്പ് മരണത്തിനെ വരിച്ചു, പ്രത്യേകിച്ചും പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, വേദനയില്ലാതെ എങ്ങനെ മരിക്കാം, പെട്ടെന്ന് എങ്ങനെ അവസാനിപ്പിക്കാം, ഇതായിരിക്കും ഇവരുടെ ചിന്തകളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുക.
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ആത്മഹത്യകളുടെയൊക്കെ വിവരങ്ങൾ മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ട് അവതരിപ്പിക്കണം. അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കരുത്. ഹൗ ടു ഡു ഇറ്റ് എന്നുള്ളത്, ഹൗ ഡിഡ് ഹീ ഓർ ഷീ ഡു ഇറ്റ് എന്നുള്ളത് കാണിക്കരുത്. ഹൗ ദേ ഡിഡ് ഇറ്റ് എന്നുള്ളത് കാണിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം അതൊരു പ്രചോദനമാവും. സീരീസ് ഓഫ് സൂയിസൈഡ്സ് ഒക്കെ വരണത് കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഉണ്ടായില്ലേ? പ്രമുഖനായിട്ടുള്ള ഒരാളുടെ അന്ത്യം കണ്ടപ്പോൾ അതിൻ്റെ പുറകെ ആരാധകരോ അല്ലെങ്കിൽ അങ്ങനത്തെ തന്നെ അവസ്ഥയിലിരിക്കുന്നവരോ വീണ്ടും ഞാനും എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് ചിന്തിച്ചു കൂട്ടുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. പലപ്പോഴും സിവിയറായിട്ടുള്ള വിഷാദത്തിലിരിക്കുന്നവർ ഒരു സ്വയം എല്ലാം അവസാനിപ്പിക്കാൻ പോലുമുള്ള എനർജി ഇല്ലാതെ അതിലേക്കൊന്നും പുറപ്പെടില്ല. അവരിങ്ങനൊരു ഒരു നിർവികാര പരബ്രഹ്മങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ മൈൽഡ് ആൻഡ് മോഡറേറ്റ് അവസ്ഥയിലുള്ളവർ ഇത് ചിന്തിക്കാൻ തുടങ്ങിയാൽ അവർക്ക് അത് പ്രവർത്തിക്കാനുള്ള ഒരു എനർജിയും കൂടെ ഉണ്ടാവും. അവരത് ചെയ്ത് കളയും. പലപ്പോഴും ഇവർ മാരകമായിട്ടുള്ള വസ്തുക്കൾ കളക്ട് ചെയ്ത് വയ്ക്കും, മാരകമായിട്ടുള്ള മരുന്നുകൾ കളക്ട് ചെയ്ത് വയ്ക്കും. തൊട്ട് മുമ്പുള്ള ചില ദിവസങ്ങളിലൊക്കെ അവർ അവരുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒരു ഡോക്ടറോട് പോലുമോ അവരുടെ ഈ ഒരു ഇൻറ്റൻഷനെ പറ്റിയിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, പറയാതെ പറഞ്ഞിട്ടുണ്ടാവാം. നമുക്ക് ആ സൂചനകൾ കിട്ടാതെ പോയതാവാം. ഹെൽപ്പ് സീക്കിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥ പലപ്പോഴും ഇവർ ചിലപ്പോഴെങ്കിലുമൊക്കെ മൈൽഡായിട്ടെങ്കിലും ചെയ്തിരിക്കും. ഒരു കച്ചിത്തുരുമ്പുമ്മ പിടിച്ചിട്ടെങ്കിലും എനിക്ക് ഈ മുങ്ങി താഴാൻ പോകുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരാഗ്രഹം. പക്ഷേ അവരത് ഇഫക്റ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. സൂചനകൾ നമുക്ക് ശരിക്കും പിടിച്ചെടുക്കാനും സഹായിക്കാനും പറ്റിക്കൊള്ളണമെന്നില്ല. ഞങ്ങളില്ലേ കൂടെ, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണേ, ഞങ്ങളുണ്ട്, നിൻ്റെ സങ്കടത്തിൽ ഞങ്ങളും ഉണ്ട് എന്ന് പറയാൻ ഒരാളുണ്ടായാൽ പലപ്പോഴും നമുക്കൊരു ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുകയാണ്. ജീവന് വിലമതിക്കാൻ പറ്റില്ല. പോയിക്കഴിഞ്ഞാൽ പോയി, നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു. അതേത് പ്രായത്തിലും ഏതവസ്ഥയിലുമുള്ള ആളായാലും ശരി, വൻ വ്യവസായികളും വൻ എന്താ താരങ്ങളും ഒക്കെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും അവർക്ക് എന്തിൻ്റെ കുറവായിരുന്നു എന്ന്. ഇങ്ങനെ ഒന്ന് കൈപിടിക്കാനുള്ള ഒരാളുടെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചികിത്സിച്ച് കെമിക്കൽ ഇംബാലൻസ് മാറ്റാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അവർ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. അവൻ്റെ കയ്യിലിരിപ്പ് കണ്ടില്ലേ, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അവൻ എന്തിൻ്റെ കുറവാ എന്ന് നമ്മൾക്ക് തോന്നുമ്പോൾ പല കുറവുകളും പല സംഘർഷങ്ങളും അവർ കടന്നു പോവുകയാണ്. നമുക്കറിയാത്ത പല അവസ്ഥകളിൽ കൂടെ നമ്മളാരാ ജഡ്ജ് ചെയ്യാൻ? അവരനുഭവിക്കുന്ന സംഘർഷം അവർക്ക് മാത്രം അറിയുന്നതാണ്, വേറൊരാളോട് പറഞ്ഞില്ലെങ്കിൽ. വിധി എഴുതാൻ നമ്മൾ ആരുമല്ല. ഇത്തരം ഒരു വിഷാദാവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനും ഈ ആത്മഹത്യാ പ്രവണത തന്നെയാണ്. അസുഖത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആത്മഹത്യാ പ്രവണത. അസുഖം ചികിത്സിക്കുമ്പോൾ കിട്ടുന്ന ചില ഫീഡ്ബാക്കുകൾ, ഓ വിഷാദമോ, മാനസിക രോഗമോ, നിനക്ക് എന്തിൻ്റെ കുറവാ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ടാണ്, നിനക്ക് ഷെയർ ചെയ്യാൻ എത്ര പേരുണ്ട്, നിനക്ക് പറഞ്ഞു തീർത്തൂടെ, അപ്പോൾ ഞാൻ എന്തോ പോരാത്തവനാണോ, ഞാൻ ദുർബല മനസ്കനാണോ, അതുകൊണ്ടാണോ എനിക്ക് വിഷാദം വന്നേ. വിഷാദം വന്ന് മാറിയവർ പോലും ചുറ്റുമുള്ള ആൾക്കാരുടെ റിയാക്ഷൻസിനെ കൊണ്ട് വീണ്ടും വിഷാദത്തിലേക്ക് തിരിച്ചു പോവുകയോ അല്ലെങ്കിൽ അവർ ആത്മഹത്യയിലേക്ക് പോവുകയോ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിഗ്മയെ പറ്റിയിട്ടുള്ള പേടി. സമൂഹം നമ്മളെ ഭ്രഷ്ട് കൽപ്പിക്കുമോ, ഞാനൊരു ലെസ്സർ സിറ്റിസൺ ആണോ എന്ന് തോന്നിയിട്ടുണ്ടാവുന്ന ഒരു കോംപ്ലിക്കേഷൻ. അടുത്ത ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷനാണ് ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം. വിഷാദം മറക്കാൻ, ഉത്കണ്ഠ മറക്കാൻ തൽക്കാലത്തെ ഒരു മരുപ്പച്ചയായിട്ട് പലപ്പോഴും ലഹരി വസ്തുക്കളെ, മദ്യം, മയക്കുമരുന്നുകൾ, അങ്ങനെ പലതിനെയും ഇവർ ആശ്രയിച്ചേക്കും. മയക്കുമരുന്നോ മദ്യമോ ഒക്കെ ചെന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളല്ല, നമ്മുടെ മനസ്സ് നമ്മുടെ കൈപ്പിടിയിലല്ല. ആ സമയത്ത് നമ്മൾ ചെയ്തു വയ്ക്കുക എന്തൊക്കെയാണെന്ന് പറയാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ആത്മഹത്യ പ്ലാൻ ചെയ്യുമ്പോൾ പലപ്പോഴും അവരൊക്കെ മദ്യമോ മറ്റെന്തെങ്കിലും ഒരു മയക്കുമരുന്നോ ഉപയോഗിച്ചിട്ടായിരിക്കും ആ ആക്ടിന് പോലും പോകുന്നത്. വളരെ ശാന്തസ്വഭാവിയായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ഇത്തരം ചില ശീലങ്ങളൊക്കെ നമ്മുടെ
പരിചയത്തിലുള്ള ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കെയർഫുൾ ആയാൽ നമുക്ക് ചിലപ്പോൾ ഒരാളെ വിഷാദ രോഗത്തിൽ നിന്നും സംരക്ഷിക്കാൻ പറ്റും, ഒരാളുടെ നഷ്ടം ജീവൻ നഷ്ടത്തിൽ നിന്നും നമുക്ക് അയാളെ രക്ഷിക്കാൻ പറ്റും. വിഷാദത്തിൻ്റെ ഭാഗമായിട്ട് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, ഇൻ്റർപേഴ്സണൽ റിലേഷൻസ് പ്രശ്നത്തിലാവുന്നു, ജോലി നഷ്ടപ്പെടുന്നു, ഫൈനാൻഷ്യൽ നഷ്ടങ്ങൾ ഉണ്ടാവുന്നു. ചികിത്സിച്ചു മാറ്റാവുന്ന ഒരു അവസ്ഥയെയാണ് നമ്മളിങ്ങനെ കെട്ടഴിച്ചു വിടുന്നത്, അതിൻ്റെ പാട്ടിന് പോയിട്ട് ദുരന്തങ്ങൾ വിതയ്ക്കാനായിട്ട്. അതിൻ്റെ ആവശ്യമില്ല. പല തരത്തിലുള്ള വിഷാദങ്ങളുണ്ട്. വിഷാദത്തിനെ നമുക്ക് നമ്മുടെ ശത്രുവിനെ ശരിക്കും തിരിച്ചറിഞ്ഞാൽ നമുക്കതിനെ നേരിടാൻ ധാരാളം മാർഗങ്ങളുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ മേജർ ഡിപ്രഷൻ, വിഷാദ രോഗം, ഈ ലക്ഷണങ്ങൾ തന്നെ മറ്റ് പല രോഗങ്ങളുടെ ഭാഗമായിട്ട് വരാം. അതും നമ്മൾ തിരിച്ചറിയണം. ബൈപോളാർ ഡിപ്രഷൻ, ഉന്മാദവും വിഷാദവും ഇടവിട്ട് വരുന്ന ഒരു മാനസിക പ്രശ്നം. ഒരാളുടെ ജീവിത കാലയളവിൽ പല സമയങ്ങളിൽ ഈ രണ്ട് അവസ്ഥകളും വരിക. ആ ഡിപ്രഷനെയും നമുക്ക് ട്രീറ്റ് ചെയ്ത് മാറ്റണം. മൂഡ് സ്റ്റെബിലൈസർ എന്ന് പറയുന്ന കെമിക്കൽ ബാലൻസിനെ കൊണ്ടുവരാൻ സാധിക്കുന്ന മെഡിസിൻ ശരിക്കും കഴിച്ചു കഴിഞ്ഞാൽ മുഴുവൻ നോർമലി നിൽക്കുന്ന ഒരു കാര്യമാണ് ബൈപോളാർ ഡിസോർഡർ. റിക്കറൻ്റ് ഡിപ്രഷൻ, പലപ്പോഴായിട്ട് ചെറിയ ചെറിയ കാലയളവുകളിൽ പലപ്പോഴായിട്ട് വിഷാദ രോഗം വന്നുകൊണ്ടിരിക്കുക. ഒരിക്കൽ വന്നാൽ ചികിത്സിച്ചാൽ പെട്ടെന്ന്, ചികിത്സിച്ചില്ലെങ്കിൽ ഒരു 6 മാസം 9 മാസം 1 വർഷത്തോളം നീണ്ടു നിൽക്കുന്നതാണ് വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. 1 വർഷം കഴിഞ്ഞാൽ തന്നെ മാറുമെന്ന് വെച്ചാൽ പിന്നെ എന്തിനാ ചികിത്സിക്കണേ എന്ന് ചോദിച്ചാൽ, ആ ചികിത്സിക്കാത്ത രോഗാവസ്ഥയിലാണ് നമ്മൾ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് മുഴുവനും സംഭവിക്കുക. അതിനെ നമുക്ക് ഒഴിവാക്കണം. അതുകൊണ്ടാണ് ഇത് ചികിത്സിക്കണം നിർബന്ധമായിട്ടും എന്ന് പറയുന്നത്. സീസണൽ എഫക്റ്റീവ് ഡിസോർഡർ, ഇപ്പോൾ സായിപ്പിൻ്റെ നാട്ടിലൊക്കെ വിൻ്റർ ഭയങ്കര സ്ട്രോങ് ആണ് അല്ലേ, ശൈത്യകാലം. നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പും മഞ്ഞും ഒന്നും അത്ര കൂടുതലായിട്ട് നമ്മൾ കാണുന്നില്ല. പക്ഷേ വിദേശങ്ങളിലാണെങ്കിൽ നല്ല സിവിയറായിട്ടുള്ള വിൻ്റർ സീസൺ ഉള്ള നാടുകളിൽ വിഷാദം വളരെ കോമൺ ആണ് ആ സമയത്ത്, പ്രത്യേകിച്ചും സ്ത്രീകളിൽ. ആ സമയത്ത് അവരൊരു കൊക്കൂണിലേക്ക് ഒതുങ്ങും, ഒന്നും ചെയ്യണമെന്നില്ല, ആക്റ്റീവ് ആവണില്ല, ജോലിയിൽ നിന്ന് വിഡ്രോ ചെയ്തു, ബന്ധങ്ങളെ കെയർ ചെയ്യുന്നില്ല, സെൽഫ് കെയർ പോലും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നത് വളരെ സാധാരണമാണ്. ഏറ്റവും എളുപ്പത്തിൽ ഇതിനെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. എന്താ, പൂച്ച വെയിൽ കായണ പോലെ വെയിൽ കായുക. സൺലൈറ്റ് ഉള്ള സമയങ്ങളിൽ വെയിൽ കാഞ്ഞ് നമ്മുടെ ശരീരത്തിൽ എനർജി സ്റ്റോർ ചെയ്യുക. വിൻ്റർ സീസണിൽ തന്നെ കുറച്ചൊന്ന് സൺലൈറ്റ് കാണുന്ന സമയത്ത് ഒന്ന് പുറത്തിറങ്ങി നടന്ന് കുറച്ച് സൺലൈറ്റ് ദേഹത്തേക്ക് അബ്സോർബ് ചെയ്യാൻ ശ്രമിക്കുക. പൂച്ച വെയിൽ കഴിയണ പോലെ തന്നെ എത്ര പ്രകൃതിയിൽ തന്നെ ഇതിനൊക്കെയുള്ള മാർഗങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോയിട്ട് എത്ര സിവിയർ അവസ്ഥയിലേക്ക് പോണു കാര്യങ്ങൾ. ചില രോഗങ്ങളുടെ ഭാഗമായിട്ട്, ഉദാഹരണത്തിന് തലച്ചോറിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, രക്തയോട്ടം കുറയുക, ചുരുങ്ങുക, തലച്ചോറ് ചുരുങ്ങുക, തലച്ചോറിലുണ്ടാവുന്ന ചില ട്യൂമറുകൾ, അതൊക്കെ വിഷാദമായിട്ട് പുറത്തു വരാം. ആദ്യം വരുന്നത് വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളുമായിട്ടായിരിക്കാം. പിന്നെയാണ് ചില ഇൻവെസ്റ്റിഗേഷൻസ് വഴി ഇവർക്ക് തലച്ചോറിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് തിരിച്ചറിയുക. നമ്മൾ ആദ്യമേ മെൻഷൻ ചെയ്തു തൈറോയിഡ് പ്രോബ്ലംസ്. തൈറോയിഡ് കൂടിയാലും കുറഞ്ഞാലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ വിഷാദം എന്നുള്ള ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് വരുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളെ റൂൾ ഔട്ട് ചെയ്യാനുണ്ട്. കുറേ കാര്യങ്ങൾ ഇതുകൊണ്ടാണോ ഇത് വന്നത് എന്നുള്ളത് തിരിച്ചറിയുകയും അതിനെ പരിഹരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശദമായിട്ടുള്ളൊരു ഹിസ്റ്ററി ടേക്കിംഗ്, ഒരു ആ വ്യക്തിക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം, സമയം കൊടുക്കുന്നത് തന്നെ പലപ്പോഴും ചികിത്സയ്ക്ക് തുല്യമാണ്. സംസാരിച്ച് തീർക്കുക, വെന്റിലേറ്റ് ചെയ്യുക, എനിക്കിങ്ങനെയൊക്കെ ഒരു സങ്കടമുണ്ട്, എനിക്കിങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത് തന്നെ അവനവനെ തിരിച്ചറിയാനുള്ള ഒരവസ്ഥയാവുന്നുണ്ട്. അത് കേട്ടിരിക്കാനും സഹതാപത്തോടെ കേട്ടിരിക്കാനും പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനുമുള്ള ഒരാളും കൂടെ കൂടെ ഉണ്ടെങ്കിലോ, അത് തന്നെ തെറാപ്യൂട്ടിക്കാണ്. മരുന്നിന് തുല്യമായിട്ടുള്ള ഫലം കിട്ടും അത്തരമൊരു ക്ലിനിക്കൽ സെറ്റപ്പിന്. കൗൺസലിംഗ്, സൈക്കോതെറാപ്പി,
കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്നൊക്കെ പറയുന്ന പല ചികിത്സാ രീതികൾ വിഷാദത്തിനെ മറികടക്കാനായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. ആയുധങ്ങൾ ധാരാളമുണ്ട്. ശരിക്കും മരുന്നുകളുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ള കെമിക്കൽ ബാലൻസിനെ തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്ന, വിഷാദത്തിൽ നിന്ന് മറികടക്കാൻ നമ്മളെ സഹായിക്കുന്ന മരുന്നുകൾ ധാരാളമുണ്ട്. പുതിയ കാലഘട്ടത്തിലെ പല മരുന്നുകളും പഴയ പോലെ അങ്ങനെ ഒരു വ്യക്തിയെ തളർത്തിയിരുത്തുകയോ മന്ദതയിലിരുത്തുകയോ ഉറക്കം തൂങ്ങിയിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് പറയാതെ പുറത്തുള്ള ഒരാൾ പോലും അറിയുക പോലുമില്ല. അത്രയും ഇഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ ഇന്നുണ്ട്. പക്ഷെ അത് കൃത്യതയോടെ ഡോക്ടറുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് കഴിച്ച് വേണ്ട വിധത്തിൽ കുറച്ച് കൊണ്ടുവന്ന് നിർത്തിയാൽ വീണ്ടും ഒരിക്കൽ വരാൻ, ഈ ഒരു അസുഖം തിരിച്ചു വരാനുള്ള സാധ്യതയെപ്പോലും നമുക്ക് ഇല്ലാതെയാക്കാൻ പറ്റും. പ്രമേഹത്തിനെ നമ്മൾ എത്രത്തോളം പേടിക്കുന്നോ അത്ര പോലും വിഷാദത്തിനെ പേടിക്കേണ്ടതില്ല എന്നുള്ളതാണ് വാസ്തവം. പ്രമേഹത്തിൻ്റെ ക്യാപിറ്റൽ, തലസ്ഥാനമാവാൻ പോവുകയാണ് ഇന്ത്യയും കേരളവും ഒക്കെ എന്ന് പറയുമ്പോൾ, ഒപ്പം തന്നെ ഡിപ്രഷൻ്റെയും ക്യാപിറ്റൽ ആവാൻ പോവുകയാണ് നമ്മൾ. മറികടക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, അതിനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഉപയോഗിക്കേണ്ട താമസമേ ഉള്ളൂ. ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള മരുന്നുകളും ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള സൈക്കോതെറാപ്യൂട്ടിക് മെത്തേഡ്സും വഴി വിഷാദത്തിനെ മറികടന്നാൽ എത്ര ജീവിതങ്ങൾ, എത്ര കുടുംബങ്ങൾ, എത്ര ഉദ്യോഗങ്ങൾ രക്ഷപ്പെടും, എത്ര രാജ്യങ്ങളിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ഒരു ജീവന് വിലമതിക്കാനാവാത്ത പ്രാധാന്യമുണ്ട്. നമ്മൾ ചുറ്റും കാണുന്നു ഈയാമ്പാറ്റകൾ വീഴുന്നത് പോലെ ജീവനുകൾ നഷ്ടപ്പെടുന്നത്. കൊറോണയേക്കാൾ ഭീകരമാണ് വിഷാദം എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കരുത്. കൊറോണ മാറിപ്പോവും, പക്ഷെ വിഷാദം ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. അതിനെയും നമുക്ക് നേരിടണം, മറികടക്കണം. പുതിയ കാലഘട്ടത്തിലെ ജീവിത രീതികൾ, പരസ്പരമുള്ള ബന്ധങ്ങളിലുള്ള വിള്ളലുകൾ, കമ്മ്യൂണിക്കേഷനിലുള്ള പ്രശ്നങ്ങൾ, എല്ലാവരും അവനവനിലേക്ക് തന്നെ ചുരുങ്ങി എൻ്റെ ജീവിതം എൻ്റെ മാത്രം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒതുങ്ങുന്നത് വഴി ഒക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് വിഷാദരോഗത്തിൻ്റെ ഇത്രയും പ്രോമിനൻസ്, ഇത്രയും കൂടുതൽ എണ്ണം പുറത്തു വരുന്നത്. പണ്ടാണെങ്കിൽ പല തലമുറകൾ ഒരു കുടുംബത്തിൽ ജീവിക്കുന്നു. ഒരു അച്ഛനോ അമ്മയോ കെയർ ചെയ്യാനില്ലെങ്കിൽ ഒരമ്മൂമ്മയോ മുത്തച്ഛനോ അമ്മാവനോ അമ്മായിയോ ചെറിയമ്മയോ ഒക്കെ ഉണ്ട്. ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ ഷോക്ക് അബ്സോർബേഴ്സായിട്ട് നിൽക്കാൻ ഇങ്ങനെ ധാരാളം ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. അപ്പോൾ അതിന് പകരം നിൽക്കാനുള്ളവരാണ് സൈക്കോളജിസ്റ്റുകളും സൈക്യാട്രിസ്റ്റുകളും സോഷ്യൽ വർക്കേഴ്സും ഒക്കെ. പ്രൊഫഷണൽ ഹെൽപ്പിന് നമ്മൾ തയ്യാറാവുന്നത് വഴി നമ്മൾ നമ്മളെ തന്നെ ഹെൽപ്പ് ചെയ്യുകയാണ്, സെൽഫ് ഹെൽപ്പ്. എനിക്ക് പ്രമേഹത്തിന് ചികിത്സ വേണ്ട, പ്രഷർ കൂടിയാൽ ചികിത്സ വേണ്ട എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വിഷാദത്തിനെ ഞാൻ ചികിത്സിക്കില്ല എന്ന് പറയുന്നതും. മനോബലമുണ്ടെങ്കിൽ മറികടക്കാം എന്ന് വിചാരിച്ച് തെറ്റിദ്ധാരണയിൽ ഇരുന്ന് തിരുത്താൻ വയ്യാത്ത സ്റ്റേജിലെത്തിക്കഴിഞ്ഞാലോ? പ്രായമോ ലിംഗമോ വ്യത്യാസമില്ലാതെ ഹെൽപ്പ് ആവശ്യമുള്ള ഒരവസ്ഥയാണ് വിഷാദം. ഹെൽപ്പ് സീക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സഹായം സ്വീകരിച്ചു കഴിഞ്ഞാൽ 100% സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് നമ്മുടെ കഴിവും നമ്മുടെ അവസരങ്ങളുമൊക്കെ ഉപയോഗിച്ച് ഇനിയും സമൂഹത്തിന് നമുക്ക് നന്മ ചെയ്യാൻ സാധിക്കും. ഫോർമലായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ചികിത്സയുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, വിഷാദത്തിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട്. ഒപ്പം തന്നെ സാധാരണ ജനങ്ങളായിട്ടുള്ള നമ്മൾക്ക് എങ്ങനെയൊക്കെ ഇതിനെ വരാതെ സൂക്ഷിക്കാം, വന്നാലും മൈൽഡായിട്ടുള്ള ലെവലിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്നുള്ളതിനുള്ള ചില സൂചനകളും കൂടെ നമുക്ക് നോക്കുക. ഒരു അമ്മൂമ്മയോ മുത്തശ്ശിയോ ഒക്കെ ഇരുന്ന് പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങൾ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ശരിക്കും ജീവിതത്തിലൊരു ചിട്ടയുണ്ടാവുക. നമ്മുടെ ആക്റ്റീവായിരിക്കുന്ന സമയം, നമ്മുടെ എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയം, നമ്മുടെ റെസ്റ്റ് ഉറക്കത്തിനുള്ള സമയം, നമ്മുടെ ബന്ധുമിത്രാദികളുമായിട്ട് സംസാരിക്കാനും സമയം ചെലവിടാനുമുള്ള സമയം, ഇതിനെയൊക്കെ നമുക്കൊരു ചിട്ടയിൽ കൊണ്ടുവരിക. ഇപ്പോൾ
പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ ഏറ്റവും ഇല്ലാതെ പോകുന്ന ഒരു കാര്യം ജീവിതത്തിലെ ഈ ചിട്ടയാണ്. രാത്രി കുറേ സമയം സ്ക്രീനുകളുടെ മുമ്പിലാണ്. രാവിലെ എണീക്കുന്നത് ഒരു സമയത്ത്, വർക്ക് ഫ്രം ഹോം എന്നുള്ളതൊരു എക്സ്ക്യൂസായിട്ട് എടുക്കുന്നു പലരും. പകരം നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ശരിക്കും സൂര്യവെളിച്ചത്തിനെ ഫോക്കസ് ചെയ്തും കൊണ്ടാവണം എന്നാണ്. സൂര്യൻ ഉദിക്കുന്ന സമയം നമ്മളും ഉണർന്ന് നമ്മുടെ ആക്ടിവിറ്റീസ് തുടങ്ങണം. സൂര്യൻ അസ്തമിക്കുന്നതോടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയമാണ്. അപ്പോൾ ഉണർവും ഉറക്കവും ഒരു ചിട്ടയിലാവുക. ഭക്ഷണ രീതികൾ. ഭക്ഷണം മനസ്സിനെയും ശരീരത്തിനെയും നല്ലോണം ബാധിക്കും. സമയത്തിനുള്ള ഭക്ഷണം, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി, കൂടുതലും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഭക്ഷണങ്ങളാവുക. ഭക്ഷണത്തിൽ തന്നെ നമ്മൾ നമ്മുടെ പാനീയങ്ങളും ഉൾപ്പെടുന്നു. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ രീതി, നാവിൻ്റെ സ്വാദിന് വേണ്ടിയിട്ട് മാത്രം, വായുടെ ഒരു രുചിക്ക് വേണ്ടി മാത്രം നമ്മൾ പലപ്പോഴും ആശ്രയിക്കുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഗുണമല്ല, ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കുറേയും കൂടെ ഹെൽത്തി ആക്കിയാൽ നല്ലത്. ആഗ്രഹത്തിന് വേണ്ടി വല്ലപ്പോഴും ഒരിക്കൽ ബർഗറും പഫ്സും ഒക്കെ ആവാം, കൊക്കക്കോളയും പിന്നെ പെപ്സിയും ഒക്കെ ആവാം, പക്ഷെ അത് മാത്രം സ്റ്റേപ്പിൾ ഡയറ്റ് ആക്കല്ലേ, അൺഹെൽത്തിയാണത്. കാരണം നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന, മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ചില കെമിക്കൽസിൻ്റെ കാര്യം പറഞ്ഞു, അവയെ ഹെൽപ്പ് ചെയ്യുന്ന ചില വൈറ്റമിൻസ് ഉണ്ട്, പ്രത്യേകിച്ചും വൈറ്റമിൻ ബി, വൈറ്റമിൻ ഡി, ഇതൊക്കെ നാച്ചുറലായിട്ട് കിട്ടിയാൽ, നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് തന്നെ കിട്ടിയാൽ നാളെ നമുക്ക് കുറേ ഗുളികകളെ ഒഴിവാക്കാൻ പറ്റും. സൂര്യവെളിച്ചം വൈറ്റമിൻ ഡിയുടെ ഏറ്റവും ബെസ്റ്റ് സോഴ്സാണത്. പുറത്തിറങ്ങി വെയിലത്തിറങ്ങി നടക്കാനുള്ള അവസരങ്ങളെ ഉപയോഗിക്കണം. അധികവും നമ്മളൊരു എ സി കാറിൽ പോയി എ സി റൂമിലേക്ക് കയറി പണിയെടുക്കുന്നതിന് പകരം എക്സസൈസിന് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് പുറത്തിറങ്ങി നടന്നാൽ നല്ലതാണ്. വീട്ടിലെ ജോലികളിൽ എല്ലാവരും കൂടി ഒരുമിച്ച് പങ്കെടുക്കുക. ജിമ്മിൽ പോയി ഡംബെൽസ് എടുക്കണതിനെക്കാട്ടിലും പുഷപ്പ് ചെയ്യണതിനെക്കാട്ടിലും ഗുണം ചെയ്യും വീട്ടിലെ അമ്മയെ ഒന്ന് തേങ്ങ ചിരകി സഹായിച്ചാൽ. ഒന്ന് തുണി തോരയിടാൻ മുകളിലേക്ക് കയറുന്ന സമയത്ത് കിട്ടുന്ന സൂര്യവെളിച്ചം മതി നമ്മുടെ ഡിപ്രഷനെ ക്യൂർ ചെയ്യാൻ. അപ്പോൾ വീട്ടിലെ ആക്ടിവിറ്റീസിൽ തന്നെ എല്ലാവരും കൂടി നല്ലോണം പങ്കിട്ട് ചെയ്തു കഴിഞ്ഞാൽ ബന്ധങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും, വിഷാദാവസ്ഥയിലേക്ക് പോകാനുള്ള അവസരങ്ങളെ ഒഴിവാക്കി തരും. ബന്ധങ്ങളെ ഇമ്പ്രൂവ് ചെയ്യണ കാര്യം പറഞ്ഞപ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ്റെ പ്രാധാന്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സുഹൃത്തുക്കളായിട്ട് വെർച്വൽ വേൾഡിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവാം. പക്ഷേ ഒരു തലവേദന എടുത്ത് കിടക്കുമ്പോൾ, ഒരു ജലദോഷപ്പനി വന്ന് കിടക്കുമ്പോൾ നമ്മളെ സഹായിക്കാനുള്ളത് ആരാ? അവരാണ് ശരിയായ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ. രക്തബന്ധങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോൾ സൗഹൃദങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ആ ബന്ധങ്ങളെ നിലനിർത്താൻ ഏറ്റവും ആവശ്യം പരസ്പരമുള്ള ആശയവിനിമയമാണ്. ഒരു വാട്സാപ്പ് തമാശ ഷെയർ ചെയ്യലോ ഒരു പരദൂഷണം ഷെയർ ചെയ്യലോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ജീവിതം, എൻ്റെ നിത്യജീവിതം ഇങ്ങനെയൊക്കെയാണ് പോകുന്നത് എന്ന് ഒരാളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതിലൊരു ശരിയോ തെറ്റോ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനോ നമ്മളെ തിരുത്താനോ ആൾക്കാരുണ്ടാവും എന്നുണ്ടെങ്കിൽ അത് തന്നെ മതി ഷോക്ക് അബ്സോർബിങ് ഇഫക്റ്റിന്. അതുപോലെ തന്നെ നമ്മൾക്ക് അവരുടെ ഷോക്ക് അബ്സോർബറും ആവാം. കമ്മ്യൂണിക്കേറ്റ് ഹെൽത്തി ആയിട്ടുള്ള വിധത്തിൽ. രാത്രി 12 മണിക്കൊരു മെസ്സേജ് ഷെയർ ചെയ്യലല്ല ഉദ്ദേശിക്കുന്നത്. ഒന്ന് കൈപിടിച്ച് കൂടെ നടക്കാൻ, നീ ഇന്ന് ഉറങ്ങിയോ, ഇന്നലെ രാത്രി നീ ഉറങ്ങിയോ, നീ ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചോ, നിൻ്റെ ജോലി എങ്ങനെ പോണു, ഇത് ചോദിക്കാൻ ഒരാളുണ്ടാവുക, തിരിച്ച് അതിന് മറുപടി പറയുന്നത് കേൾക്കാൻ ഒരാളുണ്ടാവുക, വലിയ ഇഫക്റ്റാണ് അതിന്. 10 ഗുളികയേക്കാൾ ഇഫക്റ്റ് ഉണ്ടാവും അങ്ങനെ 10 മിനിറ്റ് സംസാരിച്ചിരുന്നാൽ. ശരീരത്തിനെയും മനസ്സിനെയും കെയർ ചെയ്യൂ. ധർമ്മോരക്ഷതി രക്ഷിത എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ കെയർ ചെയ്താൽ തിരിച്ച് നമുക്ക് വേണ്ടതെല്ലാം, സന്തോഷമായാലും സുഖമായാലും സാമ്പത്തിക സ്ഥിതി ആയാലും പണിയെടുക്കാനുള്ള കഴിവും അവസരവും ആണെങ്കിലും അതൊക്കെ നമുക്ക് കിട്ടും. ചിട്ടയിലുള്ള ജീവിതത്തിന് നല്ലോണം പ്രാധാന്യമുണ്ട്. ഇനി ലഹരികൾ. തൽക്കാലത്തെ ഒരു സുഖത്തിന് വേണ്ടിയോ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയോ കമ്പനി കൂടാനോ ഞാൻ ആരോ ആണ് എന്തോ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയോ ഒക്കെ നമ്മൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ, ലഹരികളുടെ ഉപയോഗം,
അതൊക്കെ നമുക്ക് തിരുത്താൻ പറ്റാത്ത ലെവലിലേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സ്ക്രീനുകളെയും ഞാൻ ലഹരികളുടെ കൂട്ടത്തിൽ പെടുത്തും. രാവിലെ എണീറ്റാൽ കണ്ണു തുറക്കും മുമ്പ് മൊബൈലിലേക്ക് കൈ നീളുന്നു. നമ്മുടെ ഇന്ന് ഞാൻ ചെയ്ത പോസ്റ്റിന് എത്ര ലൈക്ക് ഉണ്ടെന്ന് എഫ് ബിയിൽ നോക്കണോ? മദ്യവും അങ്ങനെ തന്നെയല്ലേ. ഒരു സമയമായാൽ മദ്യം കിട്ടാനുള്ള വഴി എവിടെയെന്ന് അന്വേഷിച്ചു പോകുന്നവരെ നമ്മൾ മദ്യത്തിൻ്റെ അഡിക്റ്റുകൾ എന്ന് വിളിക്കുന്ന പോലെ തന്നെയാണ് സ്ക്രീനുകളും. ഒഴിവാക്കണം. ഒരു ലഹരിയും നല്ലതല്ല. അത് സ്ക്രീനാവട്ടെ, മദ്യമാവട്ടെ, മയക്കുമരുന്നുകളാവട്ടെ, പലപ്പോഴും ലഹരികളുടെ ഉപയോഗം നമ്മളെ പല അതിക്രമങ്ങളിലേക്കും കൊണ്ടുപോകും. അതിനെയും നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ ജീവിതമാവണം നമ്മുടെ ലഹരി. നമ്മുടെ നന്മകളാവണം, നമ്മുടെ ബന്ധങ്ങളാവണം, നമ്മുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് അതിനെ പ്രകടിപ്പിച്ച് സമൂഹത്തിന് നന്മ കൊടുക്കുന്നത്, സമൂഹത്തിനെ സന്തോഷിപ്പിക്കുന്നതാവണം നമ്മുടെ ലഹരി. ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിഷാദത്തിലേക്ക് പോവാനുള്ള അവസ്ഥയെ കുറയ്ക്കും, അതിൻ്റെ കാഠിന്യം കുറയ്ക്കും. വരില്ല എന്ന് പറയാൻ പറ്റില്ല. എത്രയൊക്കെ ശ്രദ്ധിച്ചാലും നമ്മുടെ മനസ്സ് കൈവിട്ട് പോകാനുള്ള അവസരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന സന്ദർഭങ്ങൾ. പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം, അതിനെ മറികടക്കാം, മറ്റുള്ളവരെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്യാം. നമസ്കാരം.